നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൂച്ച നിങ്ങളുടെ വീട്ടിൽ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയാൽ നിങ്ങൾക്ക് ദോഷമാണോ അതോ നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുമോ എന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാവാൻ പോകുന്നതിൻ്റെ തുടക്കമാണ് പൂച്ച നിങ്ങളുടെ വീട്ടിൽ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നതിൻ്റെ സൂചന. പൂച്ച വീട്ടിൽ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയാൽ രാഹുവിൻ്റെയോ കേതുവിൻ്റെയോ ശനിയുടെ ദോഷമുണ്ടെങ്കിൽ ആ ദോഷം കുറഞ്ഞു കിട്ടും. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ സുഖം, സന്തോഷം, സമൃദ്ധി മാത്രമേ പിന്നീടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. ധനപരമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ ലോട്ടറി അടിച്ചിട്ടാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ പണം വന്നു ചേർന്നിരിക്കും. ദീപാവലി ദിവസം നിങ്ങളുടെ വീട്ടിലോട്ട് പൂച്ച കയറി വരികയാണെങ്കിൽ അടുത്ത ദീപാവലി വരെ ധനാഭിവൃദ്ധി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും മഹാലക്ഷ്മി വാസം ഉണ്ടാകും. പൂച്ച കുറുകെ ചാടിയാൽ ഒരു യാത്രയും പോകരുത് എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് പൂച്ച ഉറങ്ങുന്നത് കണ്ടിട്ട് പോയാലും എന്ത് കാര്യത്തിനാണോ പോകുന്നത് ആ കാര്യം സാവധാനം മാത്രമേ നടക്കുകയുള്ളൂ. എന്നാൽ പൂച്ച കുഞ്ഞിനെയും കൊണ്ട് വരുന്നതാണ് കണ്ടതെങ്കിൽ അതൊരു ശുഭശകുനമാണ്. പൂച്ച നിങ്ങളുടെ വീട്ടിൽ ആരും കാണാതെ പാൽ കട്ടുകുടിച്ചുവെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സൂചന തരികയാണ്. നിങ്ങൾക്ക് ധനനഷ്ടം വരാൻ പോകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. താങ്ക്സ് ഫോർ വാച്ചിങ്.